ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമുക്കിന്ന് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഓഫ് ഷോൾഡർ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. എനിക്കൊരു 1.5 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിന് എത്ര തുണി വേണമെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്തത് 1.5 മീറ്റർ തുണിയാണ്. അപ്പോൾ 1.5 മീറ്റർ തുണി ഇതിൽ നിന്ന് നമുക്ക് യോക്കിനെ കട്ട് ചെയ്തെടുത്ത് മാറ്റാം. യോക്കിൻ്റെ ഇറക്കം 8 ഇഞ്ചാണ്. 8 ഇഞ്ചാണ് യോക്കിന് ഇറക്കം വേണ്ടത്. വീതി 13 ഇഞ്ച്. അപ്പോൾ 11 ഇഞ്ചാണ് എനിക്ക് അളവ് വേണ്ടത്. 2 ഇഞ്ച് തയ്യൽ തുമ്പാണ്. അതുകൂട്ടി ഞാൻ 13 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ 2 പീസാണ് വേണ്ടത്. അതിനെങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ഇതൊരു സാധാ തുണിയിൽ നിന്ന് ഇങ്ങനെ സ്ക്വയർ ആയിട്ടൊരു പീസ് അളന്ന് 8 ഇഞ്ച് താഴോട്ടേക്കും വീതി 13 ഇഞ്ചും എടുത്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഇതിനെ ഇതുപോലെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഈ ഭാഗം 2 ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇതാ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് 2 ഭാഗം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് അടിയിലെ തുണിയാണ്. അടിയിലേക്ക് വേണ്ടത് ഇറക്കം 15 ഇഞ്ചാണ് അടിയിലേക്കുള്ള ഇറക്കം. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വീതി എന്ന് വെച്ചാൽ 1.5 മീറ്ററിൽ എത്ര വീതി കിട്ടുമോ അത്രത്തോളം വേണ്ടി വരും. ഇത് ഒരു 60 സെൻറ്റിമീറ്റർ ഉണ്ട് നീളം. അപ്പോൾ ഇതിനെ നമുക്ക് പ്ലേറ്റ് ഇട്ട് മാറ്റിയേക്കാം. പിനോ ഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യും പോലെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം ഈ തുണിയിൽ അതേ പ്ലേറ്റാണ് റെഡി ആവുള്ളൂ. ചെറിയ പ്ലേറ്റ് ഇതിന് കൊടുത്താൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ പിനോ ഫോമിന് കൊടുക്കുന്ന ഇതാ ബോക്സ് പീസായിട്ടുള്ള പ്ലേറ്റില്ലേ, അതുപോലെയാണ് കൊടുക്കേണ്ടത്. ഇതേപോലെ ഇങ്ങനെ കൊടുത്തു പോകണം. ഇതുപോലെ. ഇതിപ്പോൾ ഞാൻ ബോക്സ് പീസായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിന് വേണ്ടത് മുകളിലേക്ക് കൊടുക്കേണ്ട വള്ളിയാണ്. വള്ളീൻ്റെ നീളം 8 ഇഞ്ചാണ്. വീതി 4 ഇഞ്ച് കൊടുത്ത് മടക്കി അടിക്കാൻ തയ്യൽ തുമ്പൊക്കെ അടിക്കാൻ 4 ഇഞ്ച് വീതി വേണം. അതിനെ നമുക്കിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കുക. ഇതേപോലെ ഞാനിപ്പോൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെച്ചാൽ ഷോളറിൻ്റെ പീസാണ്. ഷോളറിന് കൊടുക്കേണ്ട ഈ പ്ലീറ്റ് ഇട്ടിട്ട് ഷോളറിന് കൊടുക്കേണ്ട തുണിയാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഇറക്കം ഞാൻ എടുത്തിട്ടുള്ളത് 5 ഇഞ്ചാണ്. നീളം എന്ന് വെച്ചാൽ ഒരു 50 സെൻറ്റിമീറ്റർ നീളം ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തം പ്ലീറ്റ് ഇട്ട് വരുമ്പോഴേക്കും 50 സെൻറ്റിമീറ്റർ വേണം. ഇതേപോലെ അടിയിൽ കൊടുത്ത പോലെ തന്നെ മേലെ ഞാൻ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.